ഗുഡ് മോർണിംഗ്. ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് പോവാം. ഇന്ന് തേഴ്സ്ഡേ. തേഴ്സ്ഡേയിലെ കറണ്ട് അഫയേഴ്സ് നോക്കുമ്പോൾ ഒബ്വിയസ്ലി മെയിൻ ന്യൂസ് എന്തായിരിക്കും വെച്ചാല് കരുണാനിധി തമിഴ്നാടിന്റെ ടോളസ്റ്റ് പൊളിറ്റിക്കൽ ലീഡറിന്റെ ഡിമൈസ്, അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ജേണി, അതൊക്കെയാണ്. അപ്പൊ അതിലൊരു ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഉണ്ടായി. എന്താണെന്ന് വെച്ചാല് മറീന ബീച്ച്, തമിഴ്നാട്ടിൽ നിങ്ങൾ മറീന ബീച്ചിൽ പോയാല് MGR ജയലളിതയുടെയും ഒക്കെ ശവകുടീരങ്ങൾ കാണാം, അല്ലെങ്കിൽ അവിടെ അവരുടെ മെമ്മോറിയൽസ് ഉണ്ട്. അപ്പൊ കരുണാനിധിക്കും അവിടെ വേണമെന്ന് DMK ആഗ്രഹിച്ചു. പക്ഷെ ADMK ആണ് ഇപ്പൊ ഭരിക്കുന്നത്. എടപ്പാടി പളനിസ്വാമിയാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. അദ്ദേഹം അത് ഡിനൈ ചെയ്തു അവർക്ക്. അങ്ങനെ അവർ ഇമ്മീഡിയറ്റ്ലി ഹൈക്കോർട്ട് ഓഫ് മദ്രാസ് അപ്രോച്ച് ചെയ്തു. അപ്പൊ മദ്രാസ് ഹൈക്കോർട്ട് മറീന ബീച്ചിൽ തന്നെ തമിഴ്നാടിന്റെ ഈ പൊളിറ്റിക്കൽ ലീഡർ കരുണാനിധിയുടെ ശവസംസ്കാരം നടത്താൻ അനുമതി കൊടുത്തു. അങ്ങനെയൊക്കെ കുറെ ഡ്രമാറ്റിക് ആയിട്ടുള്ള ടേൺ ഓഫ് ഇവന്റ്സ് ഉണ്ടായി. എന്തായാലും ഒരു ഹാപ്പി ആയിട്ടുള്ള എൻഡിങ് അതിനുണ്ടായി. അവരാഗ്രഹിച്ചതുപോലെ അവർക്ക് മറീന ബീച്ചിൽ തന്നെ ശവസംസ്കാരം നടത്താൻ പറ്റി. ഇതൊക്കെയാണ് അതിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. പിന്നീട് ഫ്രണ്ട് പേജിൽ ഉള്ള മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് ജയിൽ ടൈം ഫോർ അഡൾട്ടറി ഡസ് നോട്ട് മേക്ക് സെൻസ് എന്ന് സുപ്രീം കോർട്ട് ഒബ്സർവ് ചെയ്തിരിക്കുന്നു. ഞാൻ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്തതാണ് ഇതിനെ കുറിച്ച്. സെക്ഷൻ 497 ഓഫ് ഇന്ത്യൻ പീനൽ കോഡ് അഡൾട്ടറി ലോ എന്നറിയപ്പെടുന്ന സംഭവം സുപ്രീം കോർട്ട് മിക്കവാറും സ്ട്രൈക്ക് ഡൗൺ ചെയ്യും. അതിൽ PIL പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്തിരിക്കുന്ന മലയാളിയായ ജോസഫ് ഷൈൻ ആണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും അവരുടെ സുപ്രീം കോടതിയുടെ ഓറൽ ഒബ്സർവേഷൻസ് അനുസരിച്ച് അഡൾട്ടറിയുടെ പേരിൽ പുരുഷനെ ശിക്ഷിച്ച് ജയിലിൽ അടയ്ക്കുന്നത് വളരെ എന്താ പറയുന്ന ഇൻജസ്റ്റിസ് ആണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ടുപേരും കൺസെന്റിങ് ആണ് എന്നുണ്ടെങ്കിൽ ഒരാളെ മാത്രം ശിക്ഷിക്കുന്നത് തെറ്റാണ്. ഇതൊരു അറ്റ്മോസ്റ്റ് ഒരു എന്താ പറയുന്ന പിന്നീട് ഒരു സിവിൽ റോങ് ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അവരുടെ ആ സിവിൽ റോങ്ങിന് ഒരു സൊല്യൂഷൻ ഓൺ ഡിവോഴ്സ് എന്നാണ് സുപ്രീം കോടതി ഒബ്സർവ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സെക്ഷൻ 497 അഡൾട്ടറി ലോ മിക്കവാറും ഇന്ത്യയിൽ ഇല്ലാതാകുമെന്ന് ഏകദേശം ഉറപ്പായി. പിന്നീട് മറ്റൊരു സ്പോർട്സ് ന്യൂസ് ഉള്ളത് ഫോഴ്സ് ഇന്ത്യയെ കുറിച്ചൊരു ന്യൂസ് ഉണ്ട്. ഫോഴ്സ് ഇന്ത്യ എന്ന് പറയുന്നത് വിജയ് മല്യ, ഇന്ത്യയുടെ ഫ്യൂജിറ്റീവ് എക്കണോമിക് ഒഫൻഡർ ആയ വിജയ് മല്യയുടെ ഫോർമുല വൺ ടീമാണ്. ഫോർമുല വൺ എന്ന് പറഞ്ഞ വേൾഡിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള സ്പോർട്സ് ആണ് ഫോർമുല വൺ. അതിൽ വിജയ് മല്യയുടെ ടീമാണ് ഫോഴ്സ് ഇന്ത്യ. പിന്നെ അനിർബാൻ ലാഹിരിയെ കുറിച്ചൊരു ന്യൂസ് ഉണ്ട്. അനിർബാൻ ലാഹിരി ഇന്ത്യയുടെ ഗോൾഫ് പ്ലെയറാണ്. ഇന്ത്യയുടെ ഏറ്റവും ലീഡിംഗ് രണ്ട് ഗോൾഫ് പ്ലെയേഴ്സ് അനിർബാൻ ലാഹിരിയും ശുഭാങ്കർ ശർമ്മയാണ്. ഇപ്പൊ ഗോൾഫ് നടക്കുന്ന ഒരു പീരീഡും കൂടിയാണ്. ഗോൾഫ് ടൂർണമെന്റുകളെ സീസണും കൂടിയാണ്. അതുകൊണ്ട് എപ്പോഴും ഗോൾഫ് ടൂർണമെന്റുകളെ കുറിച്ചും ഗോൾഫ് പ്ലെയേഴ്സിനെ കുറിച്ചും ന്യൂസ് പേപ്പറിൽ ന്യൂസ് കാണും. പിന്നീട് PGA പ്രൊഫഷണൽ ഗോൾഫേഴ്സ് അസോസിയേഷൻ, അവരാണ് PGA ടൂറുകൾ, അതാണ് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഗോൾഫ് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്ന PGA ആണ് പ്രൊഫഷണൽ ഗോൾഫേഴ്സ് അസോസിയേഷൻ. പിന്നീട് ഇന്ത്യയുടെ ബാഡ്മിന്റൺ ടീമിന്റെ ചലഞ്ചസ് ദേ ആർ ഗോയിങ് ടു ഫേസ് ഇൻ ഏഷ്യൻ ഗെയിംസ്. ഏഷ്യൻ ഗെയിംസ് ജക്കാർത്ത, ഇന്തോനേഷ്യൻ ജക്കാർത്തയിൽ വെച്ച് ഈ മാസം നടക്കാൻ പോവാണ്. അപ്പോ വാട്ട് ആർ ദ ചലഞ്ചസ് ഇന്ത്യൻ ബാഡ്മിന്റൺ ടീം ഗോയിങ് ടു ഫേസ്, അതിനെ കുറിച്ച് ഒരു അനാലിസിസ് ഉണ്ട്. കാരണം ഏഷ്യയിൽ തന്നെ വേൾഡിൽ തന്നെ ഏറ്റവും മികച്ച രണ്ട് മൂന്ന് ബാഡ്മിന്റൺ പ്ലേയേഴ്സ് ഇന്ത്യക്ക് ഉണ്ട്. പക്ഷേ വേൾഡിലെ ഏറ്റവും മികച്ച പല ബാഡ്മിന്റൺ പ്ലേയേഴ്സ് ഏഷ്യയിൽ നിന്നാണെന്നുള്ളത് കൊണ്ട് തന്നെ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല. അപ്പൊ അതിനെ കുറിച്ച് ഒരു അനാലിസിസ് ഉണ്ട്. ചീഫ് നാഷണൽ ബാഡ്മിന്റൺ കോച്ച് PGOPICHAND ആണ് ചീഫ് നാഷണൽ ബാഡ്മിന്റൺ കോച്ച്. പിന്നെ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കാൻ പോണ അടുത്ത ക്രിക്കറ്റ് ടെസ്റ്റ് മാച്ചിനെ കുറിച്ചൊരു ന്യൂസ് ഉണ്ട്. അത് പ്രത്യേകിച്ച് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, അപ്പം അത് ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് പിന്നീട് ഫ്യൂച്ചർ ഗ്രൂപ്പിനെ കുറിച്ചൊരു ന്യൂസ് ഉണ്ട്. ഫ്യൂച്ചർ ഗ്രൂപ്പ് ഇന്ത്യയിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്തിൽ തന്നെ സെൻട്രൽ മോൾ വരാൻ പോയാണ്. ഈ മാസം ഓപ്പണിംഗ് ആണ് സെൻട്രൽ മോൾ, ട്രിവാൻഡ്രത്തിന്റെ നെക്സ്റ്റ് മോൾ ആഫ്റ്റർ മോൾ ഓഫ് ട്രാവൻകൂർ. അപ്പൊ ഈ സെൻട്രൽ മോളുകൾ, ഫ്യൂച്ചർ ബസാറുകൾ, അതുപോലെ ബിഗ് ബസാറുകൾ, അതുപോലെ നീൽഗിരീസ്, ഇതെല്ലാം നടന്നെങ്കിൽ ഏറ്റവും വലിയ റീറ്റെയിൽ ഗ്രൂപ്പാണ് ഫ്യൂച്ചർ ഗ്രൂപ്പ്. ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ ചെയർമാനാണ് കിഷോർ ബിയാനി, BIYA കിഷോർ ബിയാനി. പിന്നീട് അതിനടുത്ത പേജിലേക്ക് പോകുമ്പോൾ CCI അപ്രൂവ്സ് വാൾമാർട്ട് ഫ്ലിപ്കാർട്ട് ഡീൽ എന്ന് പറയുന്ന ന്യൂസ് ഉണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് വാൾമാർട്ടും ഫ്ലിപ്കാർട്ടും തമ്മിലുള്ള ഡീൽ എന്താണെന്ന്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ കൊമേഴ്സ് കമ്പനിയായ ഫ്ലിപ്കാർട്ടിന്റെ ഏകദേശം
75 കൂടുതൽ പെർസെൻറ്റേജ് ഷെയർസ് ഈ ഇടയ്ക്ക് വാൾമാർട്ട്, വേൾഡിലെ ഏറ്റവും വലിയ റീറ്റെയിലിംഗ് കമ്പനിയായ വാൾമാർട്ട്, യു എസ് ബേസ്ഡ് കമ്പനിയും ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിലിംഗ് കമ്പനിയെ വാൾമാർട്ട് അക്വയർ ചെയ്തിരുന്നു. അതിനെ കുറിച്ചാണ് ആ വാൾമാർട്ട് അക്വിസിഷൻ നടത്തിയെങ്കിലും അവർക്ക് ഇനി കുറച്ച് റെഗുലേറ്ററി ഹാർഡിൽസ് മറികടന്ന് വേണം അത് കംപ്ലീറ്റ് ചെയ്യാൻ ഈ അക്വിസിഷൻ. അതിൽ ഒരു പ്രധാനപ്പെട്ട റെഗുലേറ്ററി ഹാർഡിലാണ് സി സി ഐയുടെ പെർമിഷൻ, സി സി ഐ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ഫെയർ ട്രേഡ് റെഗുലേറ്റർ. ഫെയർ ട്രേഡ് റെഗുലേറ്ററായ സി സി ഐ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പിന്നീട് പെർമിഷൻ വേണം ഇതിന്. ഇപ്പൊ അവർക്ക് ആ പെർമിഷൻ കിട്ടി, ഒരു ക്രൂഷ്യലായിട്ടുള്ള പെർമിഷൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഇത് അറിഞ്ഞിരിക്കണം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിൽ ട്രാൻസ്ഫർ റുപ്പീസ് 50,000 crores, 50,000 crore സർപ്ലസ് ടു ദ ഗവൺമെന്റ് ഫോർ ദ ഇയർ എൻഡഡ് ജൂൺ 2030-2018. ദ സെൻട്രൽ ബാങ്ക് സെഡ് ഇൻ എ സ്റ്റേറ്റ്മെന്റ് ഓൺ വെനസ്ഡേ. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 50,000 crore രൂപ 50,000 crores സർപ്ലസ് അവരുടെ കയ്യിലുള്ളത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ 50,000 crore രൂപ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കയ്യിൽ നിന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കിട്ടാൻ പോയാണ്. കഴിഞ്ഞ വർഷം അത് 30,000 crore മാത്രമായിരുന്നു. അപ്പൊ ഈ വർഷം അത് 50,000 crore റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്യാഷ് സർപ്ലസ്. അവർ സാധാരണ ഗവൺമെന്റ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത് ഗവൺമെന്റിന് നല്ലതാണ്. 50,000 crore ആർ ബിയുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോയാണ്. NCLAT നാഷണൽ കമ്പനി ലോ അപ്പലേറ്റ് ട്രൈബ്യൂണൽ, NCLAT നാഷണൽ കമ്പനി ലോ അപ്പലേറ്റ് ട്രൈബ്യൂണൽ. അതുപോലെ വിജയ് ഗോഖലെ യു എസ് വിസിറ്റ് ചെയ്യുന്നതിന്റെ ഒരു ന്യൂസ് ഉണ്ട്. വിജയ് ഗോഖലെ ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറിയാണ്. ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറിയായ വിജയ് ഗോഖലെയും ഇന്ത്യൻ അംബാസഡർ ടു യു എസ് ആയ നവതേജ് സർണയും, ഇന്ത്യൻ അംബാസഡർ ടു യു എസ് ആണ് നവതേജ്, NAVTEJ നവതേജ് സർണ, SIRNA നവതേജ് സർണയും വിജയ് ഗോഖലെ എന്നിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അപ്പൊ വിജയ് ഗോഖലെ എന്തിനാണ് ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി വിജയ് ഗോഖലെ അമേരിക്ക വിസിറ്റ് ചെയ്തെന്ന് വെച്ചാല്, സുഷമ സ്വരാജും നിർമ്മലാ സീതാരാമനും ഉൾപ്പെടുന്ന ഇന്ത്യൻ സംഘവും യു എസിന്റെ ഡിഫൻസ് സെക്രട്ടറി ജെയിംസ് മാറ്റിസും യു എസിന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മൈക്ക് പോംപിയോയും എല്ലാവരും കൂടെ ചേർന്നൊരു മീറ്റിംഗ് ഉണ്ട് സെപ്റ്റംബറിൽ. അതിന് 2+2 മീറ്റിംഗ് എന്ന് പറഞ്ഞത് 2+2 talk. അതിന് മുന്നോടിയായിട്ട് അതിന്റെ അജണ്ട നിശ്ചയിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ പോയത്. വിജയ് ഗോഖലെ ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി അവിടെ പോയിരിക്കുന്നത്. റഷീദ RASHIDA റഷീദ ത്ലൈബ് TLAIB ത്ലൈബ് TLAIB ഇവര് ഒരു ന്യൂസിൽ വന്നൊരു യുവനാണ്. അവരെന്തുകൊണ്ട് ന്യൂസിൽ വന്നു വെച്ചാല് ഇവരാണ് അമേരിക്കൻ കോൺഗ്രസിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്ന ഫസ്റ്റ് മുസ്ലിം വുമൻ, ഫസ്റ്റ് മുസ്ലിം കോൺഗ്രസ് വുമൻ റഷീദ ത്ലൈബ് TLAIB. CPEC ചൈന പാകിസ്ഥാൻ എക്കോണമിക് കോറിഡോർ, CPEC ചൈനയുടെയും പാകിസ്ഥാന്റെ ഇടയിൽ വരാൻ പോകുന്ന എക്കണോമിക് കോറിഡോർ ആണ് CPEC, ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ. ജവാദ് സെറിഫ് JAVAD ജവാദ് സെറിഫ് RIF ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ ആണ്. ഇറാനുമായിട്ടുള്ള ഇഷ്യൂസ് സോൾവ് ചെയ്യാൻ യു എസ് ടോക്സ് നടത്താമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ അദ്ദേഹം അതിനെ പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ യു എസിനെ പോലെ ഇത്രയും അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു രാജ്യത്തെ ഞങ്ങൾ വിശ്വസിക്കില്ലെന്ന് അവർ പറഞ്ഞത്. എന്റെ റീസൺസ് എന്താണെന്ന് ഞാൻ 2 ദിവസം മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നതാണ്. ഇറാനുമായിട്ടുള്ള ഉണ്ടാക്കിയ എഗ്രിമെന്റിൽ നിന്ന് യൂണിലാറ്ററലി വിഡ്രോ ചെയ്ത രാജ്യമാണ് US. അതുകൊണ്ട് വി ആർ നോട്ട് റെഡി ടു ട്രസ്റ്റ് യു ഫർദർ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ജവാദ് സരീഫ് എന്ന് പറഞ്ഞാല് ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ. അതുപോലെ രാജ്യസഭയുടെ ചെയർമാൻ വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്, അത് വെങ്കയ്യ നായിഡു ആണെന്ന് എല്ലാവർക്കും അറിയാം. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാനായിട്ട് ഇത്രയും കാലം BJP ഉണ്ടായിരുന്നത്, അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞ മാസം അവസാനിച്ചു. പുതിയ ഡെപ്യൂട്ടി ചെയർമാനെ ഇലക്ട് ചെയ്യാൻ BJP ഗവൺമെന്റിന് താല്പര്യമില്ലെന്നാണ് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്. കാരണം പ്രത്യേകിച്ച് ഗവൺമെന്റ് ടൈമൊക്കെ ഏകദേശം തീരാറായി പോവുകയാണ്. അപ്പോ അവരതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യും. എസ്പെഷ്യലി രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനെ സെലക്ട് ചെയ്യുമ്പോൾ രാജ്യസഭയിലാണ് ഇലക്ഷൻ വരുന്നത്. രാജ്യസഭയിൽ ഗവൺമെന്റിന് വ്യക്തമായ ഭൂരിപക്ഷമില്ല, ലോക്സഭയിൽ അവർക്ക് ബ്രൂട്ടൽ മെജോറിറ്റി ഉണ്ടെങ്കിലും. അപ്പൊ ഭൂരിപക്ഷം ഇല്ലാത്തൊരു കേസിൽ ഇലക്ഷനിലേക്ക് പോയി അവിടെ പരാജയപ്പെടുകയാണെങ്കിൽ ഗവൺമെന്റ് നാണക്കേടായിരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ അവർ ആ സാഹസത്തിന് മുതലില്ലെന്ന് പൊതുവെ എല്ലാവരും കരുതി. പക്ഷേ ഇന്ന് രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ ഇലക്ഷൻ നടക്കുകയാണ്. അതിലെ കോൺഗ്രസിന്റെ BK ഹരിപ്രസാദും BJP യുടെ സഖ്യകക്ഷിയായ ജനതാദൾ യുണൈറ്റഡ്, ബീഹാർ ഭരിക്കുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിയാണ് ജനതാദൾ യുണൈറ്റഡ്. ജനതാദൾ യുണൈറ്റഡിന്റെ ലീഡറായ ഹരിവംശ് നാരായൺ സിംഗ്, ഹരിവംശ് HARIVANSH ഹരിവംശ് നാരായൺ സിംഗ് തമ്മിലാണ് മത്സരം. അതിലാരും ജയിക്കാം, കാരണം
രാജ്യസഭയിൽ ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എക്ക് ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് ഒപ്പോസിഷനുണ്ടെങ്കിൽ ജയിക്കാം. എന്ത് സംഭവിക്കുന്നതെന്ന് അറിയാം. ഇന്നാണ് ഇലക്ഷൻ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഇലക്ഷൻ. റാഫേൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വാർത്തകളിൽ പറയുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ്. ഇന്ത്യ ഫ്രാൻസിന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോകുന്ന എം എം ആർ സി ആണ്. എം എം ആർ സി എന്ന് പറഞ്ഞാൽ മീഡിയം മൾട്ടി റോഡ് കോംബാറ്റ് എയർക്രാഫ്റ്റ്, അതാണ് റാഫേൽ. എസ് പി ജി സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ എസ് പി ജി എന്താണെന്ന് എല്ലാവർക്കും ഞാൻ മുമ്പ് പറഞ്ഞതിനുള്ളതാണ്. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ, അതുപോലെ മുൻ പ്രൈം മിനിസ്റ്റേഴ്സ്, അതുപോലെ പ്രൈം മിനിസ്റ്ററിന്റെ കുടുംബാംഗങ്ങൾ, ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എലീറ്റ് ഗ്രൂപ്പാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എസ് പി ജി എന്നറിയപ്പെടുന്നത്. വളരെ പിന്നീട് എന്താ പറയുന്നത്, ഈ ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ് പ്രൈം മിനിസ്റ്റർ, ആളാണ് പ്രൈം മിനിസ്റ്റർ, പ്രൈം മിനിസ്റ്ററിന്റെ കുടുംബാംഗങ്ങൾ, അതുപോലെ ഫോമർ പ്രൈം മിനിസ്റ്റേഴ്സ്, ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് എസ് പി ജി. എസ് പി ജിയുടെ ചീഫ് അരുൺകുമാർ സിൻഹയാണ്. അരുൺകുമാർ സിൻഹ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ചീഫ്, പ്രൈം മിനിസ്റ്ററെ പ്രൊട്ടക്ട് ചെയ്യുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എസ് പി ജിയുടെ ചീഫാണ് അരുൺകുമാർ സിൻഹ. അരുൺകുമാർ സിൻഹ പിന്നെ ഇന്നത്തെ ഹിന്ദുവിൽ എഡിറ്റോറിയൽസ് രണ്ടെണ്ണമുണ്ട്. ഈ രണ്ട് എഡിറ്റോറിയൽസിലും രണ്ടാമത്തെ എഡിറ്റോറിയലാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ നമുക്ക് ആവശ്യമുള്ള എഡിറ്റോറിയൽ. ഫസ്റ്റ് എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇപ്പോഴത്തെ റെയിനിനെ കുറിച്ചാണ്, മഴ. ചില സ്റ്റേറ്റുകളുടെ ഡെഫിഷ്യന്റ് ആണ്, ചില സദേൺ സ്റ്റേറ്റുകളിലെ നോർമൽ ആയിരിക്കും എന്ന് പറയുന്നത്. നോർത്തേൺ സ്റ്റേറ്റുകളിൽ ഇപ്പോൾ ഫ്ലഡ് ഉണ്ട്. അപ്പം ഈ ഐ എം ഡി, ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്, ഐ എം ഡി, അവരാണ് ഇന്ത്യയുടെ വെതർ ഫോർകാസ്റ്റിംഗ് നടത്തുന്നത്. ഐ എം ഡി, ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ്, പ്രൈവറ്റ് ഫോർകാസ്റ്റർ ഉണ്ട് സ്കൈമെറ്റ് എന്ന് പറയുന്നത്. സ്കൈമെറ്റ് ഇപ്പൊ ഇവരുടെയൊക്കെ പ്രൊഡിക്ഷൻസിനെ കുറിച്ചും നമ്മുടെ മൺസൂൺ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഹിന്ദുവിന്റെ ഫസ്റ്റ് എഡിറ്റോറിയൽ. അത് നമുക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല. സെക്കൻഡ് എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ ഡിസന്റ് ആൻഡ് ഡിപ്ലോമസി എന്നാണ്. ഡിസന്റ് ആൻഡ് ഡിപ്ലോമസി എന്ന് പറയുന്ന എഡിറ്റോറിയൽ എന്തിനെ കുറിച്ചാണെന്ന് വെച്ചാൽ, ഒരു സൗദി അറേബ്യൻ ആക്ടിവിസ്റ്റ് ഉണ്ട്. ആ സൗദി അറേബ്യൻ ആക്ടിവിസ്റ്റിന്റെ പേര് ഒരു ഫീമെയിൽ ആക്ടിവിസ്റ്റ് ആണ്, ആക്ടിവിസ്റ്റ്, ഒരു സെക്കൻഡ്, ഞാൻ ആക്ടിവിസ്റ്റിന്റെ പേര് പറഞ്ഞതാം, സമർ ബദാവി എന്നാണ് അവരുടെ പേര്. സമർ ബദാവി, എസ് എം എ ആർ, സമർ ബദാവി, ബി എ ഡി എ ഡബ്ല്യു ഐ. ഇപ്പൊ അതൊരു ഗ്ലോബൽ ഇഷ്യൂ ആയി മാറിയതുകൊണ്ടാണെന്നൊക്കെ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ആഭ്യന്തര പ്രോബ്ലം ആയി, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇഷ്യൂ ആയിട്ട് മാറേണ്ട ഒരു സംഗതിയായിരുന്നു സമർ ബദാവിയുടെ കേസ്. സമർ ബദാവി എന്ന് പറയുന്നത് സൗദി ഗവൺമെന്റിന്റെ ഒരു ക്രിട്ടിക്കും സൗദിയിലെ സ്ത്രീകളുടെ കുറെ റൈറ്റ്സിന് വേണ്ടിയിട്ട് പോരാടുന്ന വനിതയൊക്കെയാണ്. അപ്പൊ അവരെ ഈയിടയ്ക്ക് സൗദി അതോറിറ്റീസ് അറസ്റ്റ് ചെയ്തു. അപ്പൊ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് കാനഡ പ്രതികരിച്ചു. സ്ത്രീകളുടെ റൈറ്റ്സ്, പേഴ്സണൽ റൈറ്റ്സിനെ ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഡിസിഷൻ സൗദി സൂക്ഷിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സൗദിയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലാണ് എന്നുള്ള പേരിൽ സൗദി എന്ത് ചെയ്യുന്ന വെച്ചാൽ കാനഡയായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒക്കെ തൽക്കാലം മരവിപ്പിച്ചു. കാനഡയുടെ അംബാസഡർ ടു സൗദിയെ സൗദിയിൽ നിന്ന് പുറത്താക്കി. ഇങ്ങനെ കുറെ ഇഷ്യൂസ് ഉണ്ടായി. അപ്പം മുഹമ്മദ് ബിൻ സൽമാനാണ് സൗദിയുടെ പ്രിൻസ്, സൗദിയുടെ രാജാവ് കിങ് സൽമാനാണ്, സൗദിയുടെ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ. അദ്ദേഹം ഇപ്പൊ കുറെ റിഫോംസ് സൗദിയിൽ നടപ്പാക്കിയിരുന്നു. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ചെയ്യാനൊക്കെയുള്ള ലോകത്ത് അനുമതി ഇല്ലാത്ത ഒരേ രാജ്യം സൗദിയാണ്. പക്ഷെ സ്ത്രീകൾ ലൈസൻസ്, ഇപ്പൊ ലൈസൻസ് കൊടുത്തു, കാർ ഓടിക്കാൻ ഇപ്പൊ പറ്റും, അവർക്ക് സിനിമ തിയേറ്ററിൽ സിനിമ കാണാം ഒക്കെ കൊടുത്തപ്പോ ഈ ഇങ്ങനെ ഒരു സംഭവം അവിടെ സൗദിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. സൗദിയും കാനഡയായിട്ടുള്ള റിലേഷൻഷിപ്പ് ബാധിക്കുന്ന രീതിയിൽ അത് വളരുന്ന ഒരു പ്രശ്നമായി മാറുന്നതായിരുന്നു. സൗദിയുടെ ഈ റിഫോമിസ്റ്റ് ആറ്റിറ്റ്യൂഡിന് നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണെന്നൊക്കെ പേരിലാണ് ഹിന്ദു ഈ സെക്കൻഡ് എഡിറ്റോറിയൽ. സെക്കൻഡ് എഡിറ്റോറിയലായിരിക്കും അത്യാവശ്യം നമുക്ക് വായിച്ച് മനസ്സിലാക്കുന്ന ഒരു എഡിറ്റോറിയൽ. ഇത്രയും ഒക്കെയാണ് ഇന്നത്തെ ന്യൂസ് പേപ്പറില്, ഹിന്ദുവില് ഇന്നത്തെ ന്യൂസ് പേപ്പറിന് അത്യാവശ്യമുള്ള മെയിൻ ന്യൂസുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്നലത്തെ ഒരു ന്യൂസ് പേപ്പർ നമുക്ക് പെൻഡിംഗ് ആയിട്ടുണ്ട്. ഇന്നലത്തെ ന്യൂസ് പേപ്പർ, ഇന്നലത്തെ പെൻഡിംഗ് ന്യൂസ് പേപ്പറിലേക്ക് പോകാം. ഇന്നലത്തെ അല്ല, ട്യൂസ്ഡേ അല്ല, ഇന്നലത്തെ ന്യൂസ് പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്തത് ട്യൂസ്ഡേ ബെസ്റ്റ് പണി കൂടെ ആയതുകൊണ്ട് അന്നത്തെ ന്യൂസ് പേപ്പർ ഡിസ്കസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതിൽ ഒരു ന്യൂസ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ജോസഫ് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരവേട്ടനെ കുറിച്ചൊക്കെയാണ്. ജസ്റ്റിസ് ജോസഫിന്റെ സീനിയോറിറ്റിയിലൊക്കെ എന്തൊക്കെയോ വിഷയങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞ് അവിടുത്തെ കോടതി ജഡ്ജിമാരും ഗവൺമെന്റുമായിട്ട് കുറച്ച് ഫ്രിക്ഷൻസ് ഒക്കെ ഉണ്ടായി. എന്തായാലും ഉത്തരാഖണ്ഡിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കെ എം ജോസഫ് ഇപ്പോ
സുപ്രീം കോടതിയിലെ ജഡ്ജിയായി അധികാരമേറ്റു. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ റിട്ടയർമെന്റ് ഏജ് 65 ആണ്. അതേസമയത്ത് ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ റിട്ടയർമെന്റ് ഏജ് 62 ആണ് നടന്നിരിക്കുന്നത്. പിന്നെ സുപ്രീം കോർട്ട് ഒരു 3-judge ബെഞ്ചിന് അപ്പോയിന്റ് ചെയ്തു ആർട്ടിക്കിൾ 35A ഇഷ്യൂസിനെ കുറിച്ച് പഠിക്കാൻ, വാദം കേൾക്കാൻ. ആർട്ടിക്കിൾ 35 എന്താണെന്ന് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയൊരു ന്യൂസ് ഉള്ളത് ഇന്ദിരാ നൂയിയെ കുറിച്ചാണ്. ഇന്ദിരാ നൂയി, INDRA, ഇന്ദിരാ നൂയി. ഇന്ദിരാ നൂയി ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് മാനുഫാക്ചർ, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെയാണ്, ഒന്നാമത്തെ കൊക്കക്കോളയാണ്. മാനുഫാക്ചറായ പെപ്സിയുടെ CEO, ഗ്ലോബൽ CEO ആണ്. പെപ്സി ലോകത്ത് എവിടെയെല്ലാം ഉണ്ടോ ആ പെപ്സിയുടെ എല്ലാത്തിന്റെയും ഗ്ലോബൽ CEO ആണ് ഇന്ദിരാ നൂയി. ഞാനൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന സമയം തൊട്ടേ ഇന്ദിരാ നൂയി ആയിരുന്നു പെപ്സിക്കോയുടെ CEO. അന്ന് തൊട്ടേ നമ്മൾ കേട്ട പേരാണ്. ഇന്ന് വരെയും പെപ്സിക്കോയുടെ CEO ഇന്ദിരാ നൂയി ആയിരുന്നു. പക്ഷെ അവർ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ തീരുമാനിച്ചു. അതൊരു വലിയ ന്യൂസ് ആണ്. വേൾഡിൽ തന്നെ ഏറ്റവും മോസ്റ്റ് പവർഫുൾ വുമൻമാരുടെ ലിസ്റ്റിൽ ഫോർബ്സ് മാഗസിൻ എപ്പോഴും കൗണ്ട് ചെയ്യുന്ന ഒരു ആളാണ് ഇന്ദിരാ നൂയി എന്ന് പറയുന്ന ചെന്നൈ ബോൺ ആയിട്ടുള്ള ഈ വ്യക്തി. പിന്നെ ഗൂഗിൾ ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ഇറങ്ങി. ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് വെർഷന്റെ പേര് ആൻഡ്രോയിഡ് പൈ എന്നാണ്. PIE, ആൻഡ്രോയിഡ് പൈ. പിന്നെ ജസ്റ്റിൻ തോമസിനെ കുറിച്ചുള്ള ന്യൂസ് ഉണ്ട്. ജസ്റ്റിൻ തോമസ് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഗോൾഫ് പ്ലെയർ ആണ്. ജസ്റ്റിൻ തോമസ്, അലക്സാണ്ടർ സുവറേവ്, അത് ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. അലക്സാണ്ടർ സുവറേവ് ഒരു ടെന്നീസ് പ്ലെയർ ആണ്. അലക്സാണ്ടർ സുവറേവ് VERE. പിന്നീട് അതിഥി അശോകിനെ കുറിച്ച് ന്യൂസ് ഉണ്ട്. അതിഥി അശോക് ഇന്ത്യയുടെ ഗോൾഫ് പ്ലെയർ ആണ്. പിന്നെ ഇന്ത്യയുടെ ജൂനിയർ പ്ലേയേഴ്സ് ഇപ്പം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു ഫുട്ബോളിൽ. കോട്ടിഫ് കപ്പ്, COTIF കോട്ടിഫ് കപ്പ് എന്ന് പറഞ്ഞ ഒരു ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ത്യ അർജന്റീനയെ തോൽപ്പിച്ചു. പക്ഷെ ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. എന്നിരുന്നാൽ പോലും ഫുട്ബോളിൽ ഏറ്റവും വലിയ പവർ ഹൗസുകളിൽ ഒന്നായ അർജന്റീനയുടെ ടീമിനെ തോൽപ്പിക്കാൻ പറ്റിയത് വലിയ സെലിബ്രേഷൻ ആയിരുന്നു ഇന്ത്യയിലെ ഫുട്ബോൾ ഫീൽഡിൽ. അണ്ടർ 20 മേഖലയിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം അത്യാവശ്യം ശക്തരാവുകയാണ്. കാരണം ഏഷ്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ടീമുള്ള ഒന്നായ ഇറാഖിനെയും ഏതാണ്ട് അതേസമയത്ത് ഇന്ത്യ തോൽപ്പിച്ചിരുന്നു. അപ്പൊ ഇന്ത്യ യൂത്ത് ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ്സ് ഒരുപാട്. ഇന്ത്യയുടെ ഫുട്ബോൾ ഫെഡറേഷൻ, ഇന്ത്യയുടെ ഫുട്ബോൾ ഫെഡറേഷനാണ് AIFF, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ. അതിന്റെ പ്രസിഡന്റാണ് പ്രഫുൽ പട്ടേൽ. ഇന്ത്യയുടെ ഫുട്ബോൾ ഫെഡറേഷൻ AIFF ആണ്, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അതിന്റെ പ്രസിഡന്റ് പ്രഫുൽ പട്ടേലാണ്. അപ്പൊ ഇന്ത്യ നടത്തുന്ന യൂത്ത് ഡെവലപ്മെന്റ് ഇനിഷ്യേറ്റീവ്സ് ആണ് ഇതിന് കാരണം എന്നാ പറഞ്ഞത്. ബ്രിട്ടാനിയയുടെ മാനേജിംഗ് ഡയറക്ടർ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസ്ക്കറ്റ് മാനുഫാക്ചറേഴ്സ് ഒരാളാണ് ബ്രിട്ടാനിയ. ബ്രിട്ടാനിയയുടെ മാനേജിംഗ് ഡയറക്ടറാണ് വരുൺ ബെറി. വരുൺ ബെറി BERY. HUL, ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഇന്ത്യയിലെ ഏറ്റവും വലിയ FMCG കമ്പനി ഹിന്ദുസ്ഥാൻ യൂണിലിവർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പുകളിൽ ഒരാളാണ് എസ്കോട്സ് ഗ്രൂപ്പ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാക്ടർ മാനുഫാക്ചറേഴ്സ് ഒരാളാണ് എസ്കോട്ട് എന്ന് പറയുന്നത്. ട്രാക്ടർ മാത്രമല്ല, അവർക്ക് ഒരുപാട് കമ്പനീസ് ഉണ്ട് എസ്കോട്സ് ഗ്രൂപ്പിന്റെ അണ്ടറിൽ. ട്രാക്ടർ മാനുഫാക്ചറിംഗിലാണ് ഏറ്റവും ഫേമസ്. ഇപ്പം നമ്മൾ പഞ്ചാബിലോട്ടൊക്കെ പോയ എസ്കോട്ട് എന്ന് എഴുതിയ ഒരുപാട് ട്രാക്ടർ കാണും. ഈ എസ്കോട്ട് ഗ്രൂപ്പിന്റെ ചെയർമാൻ ആയിരുന്നു രാജൻ നന്ദ. രാജൻ നന്ദ 76 വയസ്സുകാരനാണ് രാജൻ നന്ദ. അമിതാഭ് ബച്ചന്റെ മകളെ മാരേജ് ചെയ്തിരിക്കുന്നത് രാജൻ നന്ദയുടെ മകനാണ്. അപ്പൊ ഈ രാജൻ നന്ദ മരിച്ചു. പിന്നെ LOU LOC റിസർവ് ബാങ്ക് അലോ ചെയ്യണം വീണ്ടും. ഇടയ്ക്ക് വെച്ച് LOU LOC. LOU എന്ന് പറഞ്ഞ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ്, LOC എന്ന് പറഞ്ഞ ലെറ്റർ ഓഫ് ക്രെഡിറ്റ്. അപ്പോ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ്, ലെറ്റർ ഓഫ് ക്രെഡിറ്റും ഇത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒന്ന് രണ്ട് ഇൻസ്ട്രുമെന്റ്സ് ആണ്, ബാങ്കുകൾ ഇഷ്യൂ ചെയ്യുന്നതാണ്. പക്ഷെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കുറെ സ്കാം ഒക്കെ വന്നപ്പോൾ അത് ഈ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ്, ലെറ്റർ ഓഫ് ക്രെഡിറ്റും മിസ്യൂസ് ചെയ്തിട്ടാണെന്ന് RBI മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ RBI പെട്ടെന്ന് ഹേസ്റ്റി ആയിട്ടെടുത്ത ഒരു ഡിസിഷൻ ആയിരുന്നു ഈ രണ്ട് സംഭവങ്ങളും. ഈ രണ്ട് ഇൻസ്ട്രുമെന്റ്സും, എക്സ്പോർട്ടേഷനും ഇമ്പോർട്ടേഷനും വളരെ യൂസ്ഫുൾ ആയിരുന്നു ഈ രണ്ട് ഇൻസ്ട്രുമെന്റ്സും, ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് LOU ആൻഡ് ലെറ്റർ ഓഫ് ക്രെഡിറ്റ് LOC. ഇത് രണ്ട് ഇഷ്യൂ ചെയ്യുന്നതിൽ നിന്ന് ബാങ്കുകളെ ബാൻ ചെയ്തു. അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരിക്കുന്നു. പിന്നെ HDFC AMCയുടെ ഷെയർ മാർക്കറ്റിലെ ഡെബ്യൂ വളരെ വലിയൊരു സക്സസ് ആയിരുന്നു. അതിൽ ഇഷ്യൂ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാ ആൾക്കാർക്കും 65% വരെ ലാഭം ഫസ്റ്റ് ഡേയിൽ തന്നെ കിട്ടിയെന്നാണ് പറഞ്ഞത്. HDFC AMCയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എക്കണോമിസ്റ്റിന്റെ ഫോട്ടോ ഉണ്ട് പത്രത്തിൽ, കൗശിക് ബസു. വേൾഡ് ബാങ്കിന്റെ പഴയ സീനിയർ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, ഒപ്പം തന്നെ ഇന്ത്യയുടെ ചീഫ് എക്കണോമിക് അഡ്വൈസറായിരുന്നു. ഇപ്പോഴല്ല, മുമ്പ് 2013 കാലഘട്ടത്തിലൊക്കെ ഇന്ത്യയുടെ ചീഫ് എക്കണോമിക് അഡ്വൈസറായിരുന്നു കൗശിക് ബസു.
പിന്നെ നിക്കോളാസ് മഡൂരോയെ കുറിച്ച് ന്യൂസ് ഉണ്ട്. ഞാൻ ഓൾറെഡി അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിക്കോളാസ് മഡൂരോ ഈ ഇടയ്ക്ക് അസാസിനേഷൻ അറ്റംപ്റ്റ് സർവൈവ് ചെയ്ത വെനസ്വേലയുടെ പ്രസിഡന്റാണ് നിക്കോളാസ് മഡൂരോ. പിന്നെ ഇപ്പൊ ഇന്തോനേഷ്യയില് എർത്ക്വേക്ക് ഉണ്ടായി. ആ എർത്ക്വേക്കിൽ ഹൺഡ്രഡ്സ് ഓഫ് ആൾക്കാർ മരിച്ചു. ഇന്തോനേഷ്യയില് എർത്ക്വേക്ക്. പിന്നെ മാൽദീവ്സില് ഉടനെ തന്നെ ഇലക്ഷൻ നടക്കും എന്ന് പറയപ്പെടുന്നു. മാൽദീവ്സിന്റെ പ്രസിഡന്റാണ് അബ്ദുള്ള യാമീൻ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂസ് എന്ന് വെച്ചാൽ 123rd കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബിൽ പാർലമെന്റിലും ലോക്സഭയിലും രാജ്യസഭയിലും രണ്ടിടത്തും പാസ്സായി. 123rd കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബിൽ എന്ന് പറഞ്ഞാല് ഞാൻ ഓൾറെഡി അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. NCBC നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിന് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റാറ്റസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഉണ്ട് NCST. നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് ട്രൈബ് ഉണ്ട് NCST. നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ചെയർമാൻ രാം ശങ്കർ കത്തേരിയ KATHERIA. നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് ട്രൈബിന്റെ ചെയർമാൻ നന്ദകുമാർ സായി. ഇതെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. പക്ഷെ ഇതുപോലെ നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിന് ഇത് രണ്ടും കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റസിലാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് കാസ്റ്റും നാഷണൽ കമ്മീഷൻ ഫോർ ഷെഡ്യൂൾഡ് ട്രൈബും. പക്ഷേ നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിന് അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. പക്ഷേ ഈ 123rd കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് പാർലമെന്റിൽ പാസ്സായതോടുകൂടി അതിന് നിയമമാവും. അപ്പോൾ നാഷണൽ കമ്മീഷൻ ഫോർ ബാക്ക്വേർഡ് ക്ലാസസിന് കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റസ് കിട്ടിയാണ്. അത് കൂടുതൽ പവർഫുള്ളായി മാറിയാണ്. അത് OBCSന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഒരുപക്ഷെ BJP ഒക്കെ OBCSന്റെ വോട്ട് നേടാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യവും ആവാം. ഇതോടുകൂടി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, OBCS കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായ ദളിത് കമ്മ്യൂണിറ്റി, അവരുടെ ആങ്കർ ഗവൺമെന്റ് എഗെയിൻസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു വന്നു ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ട് 1989 സംഭവിച്ച ചില കാര്യങ്ങൾ. അപ്പൊ ആ ആങ്കർ ഇല്ലാതാക്കാൻ ഗവൺമെന്റ് ചില ശ്രമങ്ങൾ നടത്തുന്ന നമ്മൾ ലാസ്റ്റ് വീക്കിൽ കണ്ടതാണ്. സുപ്രീം കോടതി ഇതിന് ഡൈല്യൂട്ട് ചെയ്ത് ചില പ്രൊവിഷൻസിന് വീണ്ടും റീസ്റ്റോർ ചെയ്തുകൊണ്ട് ഗവൺമെന്റ് ഇപ്പം നിയമം പാസ്സാക്കാൻ തീരുമാനിച്ചു. അതിപ്പോൾ ലോക്സഭയിൽ പാസ്സാവും, ലോക്സഭയിലും രാജ്യസഭയിലും. കാരണം എന്ന് വെച്ചാൽ അതിനെ എതിർക്കാൻ ഒരു ധൈര്യവും ഇവിടുത്തെ ഓരോ ഓപ്പോസിഷൻ പാർട്ടീസിലും കാണുന്നില്ല. കാരണം ഓൾ ആർ ലുക്കിംഗ് ഫോർ ദ വോട്ട്സ് ഓഫ് ദളിത്സ്. ദേ കനോട്ട് ഇഗ്നോർ ദളിത് വോട്ട് ബാങ്ക്. സോ അത് രണ്ടും ഗവൺമെന്റിനത് രണ്ടും മെഷേഴ്സാണ് ഇപ്പം. അതുപോലെ 12 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്നവർക്ക് ഡെത്ത് പെനാൾട്ടി കൊടുക്കാനുള്ള നിയമവും പാർലമെന്റിൽ പാസ്സായി. ക്രിമിനൽ ലോ അമെന്റ്മെന്റ് ഓർഡിനൻസ് എന്നാണ് അതിനൊരു ഓർഡിനൻസ് ഇഷ്യൂ ചെയ്തിരുന്നത്. അതിപ്പോൾ പാർലമെന്റ് പാസ്സായി. 12 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്നവർക്ക് ഡെത്ത് പെനാൾട്ടി കൊടുക്കാനുള്ള നിയമം. പിന്നെ ഇനി എഡിറ്റോറിയലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ട്യൂസ്ഡേയിൽ എഡിറ്റോറിയൽ ആയിരുന്നു. ട്യൂസ്ഡേ കഴിഞ്ഞ് വെനസ്ഡേ കഴിഞ്ഞപ്പോൾ തേഴ്സ്ഡേ ആയിരുന്നു. എന്നാലും എഡിറ്റോറിയൽസ് ഒന്നാമത്തെ എഡിറ്റോറിയലിൽ അസാമിലെ NRCയെ കുറിച്ചാണ്. NRC എല്ലാവർക്കും അറിയാം, നാഷണൽ രജിസ്ട്രി ഓഫ് സിറ്റിസൺസ്. പിന്നെ ബ്രസീലിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷനെ കുറിച്ചാണ് രണ്ടാമത്തെ. പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല, പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നടക്കാൻ പോയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് രണ്ടാമത്തെ എഡിറ്റോറിയൽ. പിന്നീട് NGT നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ, അതിന്റെ ചെയർമാനായിട്ട് AK ഗോയലിനെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തത് പല ദളിത് ഗ്രൂപ്പുകൾ ഒപ്പോസ് ചെയ്തിരുന്നു. കാരണം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ട് 1989 ഡൽഹി ഡൈല്യൂഷൻ ഉണ്ടായപ്പോൾ അതിന് വെള്ളം ചേർത്തപ്പോൾ അത് സുപ്രീം കോടതിയാണ് ചെയ്തത്. സുപ്രീം കോടതിയിലെ ഈ ജഡ്ജായിരുന്നു മെയിനായിട്ട് ഇരുന്നത്. അപ്പൊ ആ ജഡ്ജിനോട് ഇവരൊക്കെ വൈരാഗ്യമായി. അപ്പൊ അതുകൊണ്ട് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ചെയർമാനായിട്ട് അദ്ദേഹം സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ആയ ശേഷം അപ്പോയിന്റ് ചെയ്ത അവർക്ക് ആ ഒരു ഗ്രൂപ്പൊക്കെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പൊ ആ ഡൈല്യൂട്ട് ചെയ്ത പ്രൊവിഷൻസ് ഒക്കെ ഗവൺമെന്റ് തിരിച്ച് വീണ്ടും റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയുള്ള നിയമം പാർലമെന്റിൽ പാസ്സാക്കാനുള്ള നടപടികൾ തുടങ്ങിയപ്പോൾ അവർ ഓപ്പോസിഷൻ ഏകദേശം അവസാനിച്ചു. അപ്പം അത് ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം. ഇത്രയാണ് ഹിന്ദുവിലെ കഴിഞ്ഞ 2 ദിവസത്തെ മെയിൻ ന്യൂസുകൾ. ഇവരുടെ ഹിന്ദു പെൻഡിംഗ് എല്ലാം അവസാനിക്കുകയാണ്. നമുക്കിനി എക്കണോമിക് ടൈംസ് 1 2 പെൻഡിംഗ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് നോക്കാം. താങ്ക് യു.